ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മത്തി വറുത്തതാണേ. അപ്പോൾ അതൊരു വ്യത്യസ്തമായ രീതിയിലാണ് ഇന്ന് നമ്മളിവിടെ മത്തി വറുക്കുന്നത്. അപ്പോൾ മത്തി വറുക്കുന്നതിന് മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഒന്ന് ലൈക്കും ചെയ്യുക. ഇനി നമുക്ക് മത്തി എങ്ങനെ വറുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ 1/2 കിലോ ചാള എടുത്തിട്ടുണ്ട്. അത് വെട്ടി തേച്ച് കഴുകി എടുത്തിട്ടുണ്ട്. കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരി, ചുവന്നുള്ളി, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഇഞ്ചി ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. മിക്സിയുടെ ചെറിയ ജാറിലിട്ടാണ് അരക്കണേ. പിന്നെ 1 സ്പൂൺ കുരുമുളക്, പച്ച കുരുമുളകാണ്. വെളുത്തുള്ളി, 1 സ്പൂൺ വെളുത്തുള്ളി, 1 സ്പൂൺ കാന്താരിമുളക്, പിന്നെ 1 സ്പൂൺ ചുവന്നുള്ളി, ചെറിയ ഉള്ളി. ഇനി നമുക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, 2 തണ്ട് കറിവേപ്പില. വെള്ളമൊന്നും ഒഴിക്കരുത്. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ അരച്ചെടുക്കണം. അപ്പം നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മൾ ഉപ്പിട്ടിട്ടില്ലായിരുന്നേ. അപ്പോൾ ഒരല്പം ഉപ്പിടുക. പാകത്തിന് ഉപ്പിടണം. എന്നിട്ട് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ആ ഉപ്പ് എല്ലായിടത്തേക്കും ആകണം. ഇനി നമുക്ക് ഈ ചാള ഓരോന്ന് പെറുക്കിയിടാം. എന്നിട്ട് എല്ലാ ഭാഗത്തും ഈ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് പറ്റണം. നല്ല പോലെ പൊതിഞ്ഞിരിക്കണം അരപ്പ്. ഇതുപോലെ എല്ലാം പറ്റിയെടുക്കണം. അപ്പോൾ ഇതിനി നമുക്കൊരു 10 മിനിറ്റ് നേരം വയ്ക്കാം. ആ ഉപ്പും മുളകും എല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഒരു ചട്ടി അടപ്പത്ത് വെക്കുക. അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടാവട്ടെ. എന്നിട്ട് നമുക്ക് ഈ ചാള ഓരോന്ന് പെറുക്കി വെക്കണം. ഒന്ന് പതുക്കെ അനക്കിയിട്ടിടണേ. അപ്പോൾ നമുക്ക് അടിക്ക് ഇങ്ങനെ പിടിക്കില്ല. പതുക്കെ ഒന്നിങ്ങനെ അനക്കി കൊടുക്കണം. 4 ഇടാം. ഇനി 1 തണ്ട് കറിവേപ്പില ഇതിലേക്ക് ഇടണം. അപ്പോൾ ആ കറിവേപ്പില മുരിയുമ്പോഴുള്ള ആ മണമൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ കുരുമുളകിൻ്റെയും കാന്താരിമുളകിൻ്റെയും ഇഞ്ചിയുടെയൊക്കെ നല്ലൊരു ടേസ്റ്റും ഉണ്ടാകും. അപ്പോൾ നമുക്കിത് ഇനി മറിച്ചിടാം. കണ്ടോ, നല്ലതുപോലെ മുരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മത്തി കിട്ടുമ്പം എല്ലാവരും ഇതേപോലെയൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ തരിക. അപ്പോൾ നമ്മുടെ മത്തി നല്ലതുപോലെ മുരിഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ലപോലെ എണ്ണ വാർന്നു പോണേ. ഇനി നമുക്ക് ഇതേപോലെ തന്നെ മറ്റുള്ളതും വറുത്തെടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ ഇത്തിരി അധികം ഒഴിക്കുവാണെങ്കിൽ നല്ലതാണ്. പിന്നെ നമ്മളിത് വേസ്റ്റായി കളയുമല്ലോ എണ്ണ. അതുകൊണ്ടാണ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചത്. അപ്പോൾ ഇതേപോലെ തന്നെ ഇതും വറുത്ത് കോരുക. അപ്പം ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ എല്ലാവർക്കും താങ്ക് യു.